അയ്യോ അങ്ങനെ വണ്ടി രക്ഷപ്പെട്ടിരിക്കുന്നു. വണ്ടിയുടെ വീല്. ഹായ് ഫ്രണ്ട്സ്, അബീസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോളേ നമ്മൾ ഫിഷിങ്ങിലൊന്നും അല്ല കേട്ടോ, നമ്മളിവിടെ പാടത്താണെങ്കിലും ഫിഷിങ്ങിലൊന്നുമല്ല. നമ്മളൊരു കിടിലൻ കണ്ടന്റ് ആയിട്ടാണ്. നമ്മളവിടെ ട്രാക്ടർ കണ്ടത്തിൽ 1 മണിക്കൂറോളം പൂന്തി കടന്നു. അതിൻ്റെ രസകരമായ ദൃശ്യങ്ങളാണ് അതിനെ പുറത്തെടുക്കുന്നത്. എല്ലാവരും കണ്ടൊന്ന് ആസ്വദിച്ച് വരും. ഇത് കാണുമ്പോൾ തന്നെ പേടിയാ. ഉള്ള മണ്ണ് മൊത്തം കിട്ടി വരണം. അപ്പോൾ ഫ്രണ്ട്സ്, സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീലിൻ്റെ ഉള്ളിൽ ഫുള്ള് ചേറ് കയറി. അതാണ്. അപ്പോൾ ഇവർ കൈക്കോട്ടം എന്നൊക്കെ വെച്ച് മാക്സിമം ചേറെടുത്ത് കളഞ്ഞിട്ടാണ് വണ്ടി ഫ്രണ്ടിലേക്ക് എടുക്കാൻ നോക്കണേ. ഫ്രണ്ടിലേക്ക് എടുക്കും തോറും ഇരട്ടി ചേറ് കയറിക്കൊണ്ടേയിരിക്കുക തന്നെയാണ്. കുഴപ്പമൊന്നുമില്ല, ഞാൻ ഉള്ളിലാണ്. ഞാൻ അതുകൊണ്ടാണ് കയറി പോകുന്നത്. ഇത് മറ്റേ കണ്ട പോലെ കൊടുക്കുന്നില്ല. വണ്ടി എന്തൊക്കെ കാട്ടും തോറും മുന്നിട്ട് എടുക്കും തോറും അതിൻ്റെ ഉള്ളിലേക്ക് ആ ചേറിങ്ങനെ വന്ന് കയറാണ്ട്. മൂപ്പര് മുന്നിൽ നിർത്തി വണ്ടി താഴ്ത്താൻ നോക്കുമ്പോൾ വണ്ടി പിന്നെയും പൊന്താണ്. ചേറിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തിരിയുന്തോറും വീലിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതാണ്, വണ്ടി അനങ്ങണമില്ല, ഒന്നും സംഭവിക്കില്ല. രാജ ഈ വനപ്പത്തേക്ക് കയറി കിട്ടിയ ജാമായി മറ്റേ കണ്ട പോലെ അനുഭവിക്കും. ഭയങ്കര വെള്ളമാണ്. ഈ വെള്ളത്തിൽ പറ്റില്ല. കത്തന്നെ പോകണം. അങ്ങനെ അടഞ്ഞാൽ പോകണം.
അതിന് മോളിൽ ആരും വെക്കട്ടെ ആരും വെക്കുമ്പോൾ മോളിൽ കയറി അപ്പോൾ അവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് ഫ്രണ്ടിക്ക് പോകാൻ വെള്ളമല്ല വീലിന്. അപ്പോൾ അവർ വീലിന് വേണ്ടി വെള്ളം തുറന്നു കൊടുക്കുക കേട്ടോ. കണ്ടത്തിൽ ഒന്നാമത് വെള്ളം കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പൂന്താൻ കാരണം. അതേപോലെ ഒരു വീലിന് വെള്ളം തുറന്നു കൊടുത്ത് ഫ്രണ്ടിക്ക് എടുക്കാൻ നോക്കുകയാണ്. എന്തൊക്കെയായാലും വണ്ടി പിന്നെ അതിലേറെ കുടുങ്ങി. പിന്നെ അവർ മാക്സിമം കൈക്കോട്ടുകൊണ്ട് അതിൻ്റെ ഉള്ളിലത്തെ ചേറ് മൊത്തം നീക്കി പിന്നെയും ഫ്രണ്ടിക്ക് എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അതാണ് സംഭവം. അവിടെയുള്ള എല്ലാവരും ഫാർമേഴ്സൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്യാൻ കൂടിയിട്ട് അവർ കൈക്കോട്ടുകൊണ്ട് മാക്സിമം വീലിൻ്റെ ഉള്ളിൽ നിന്ന് ചേറെടുത്ത് നീക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല, വണ്ടി മുന്നേക്ക് എടുക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി ചേറാണ് വീലിൽ വന്ന് കയറണത്. പോരട്ടെ പോരട്ടെ പോരട്ടെ. എന്താ ഇരട്ടി പിന്നെയും കയറാണല്ലോ ഫ്രണ്ട്. ശരിയാക്കി പുസ്തകം വണ്ടി അത് തന്നെ ആവണതാണ്. യെസ് യെസ്, കമോൺ കമോൺ കമോൺ, യു ക്യാൻ ഡു ഇറ്റ്. ഇന്റെ മോനെ, ഇത് അതുക്കും വലിയ മരാമത്തിക്കാണല്ലോ പോണേ. ഓക്കെ, യെസ് യെസ്. നല്ല ഏടാകൂടം പിടിച്ച കണ്ടോ. വാടാ പൊന്നെ. ട്രാക്ടർ ഫ്രണ്ട് വീല് പൊങ്ങിയിട്ടാ കൈസ് പോണത്. കണ്ട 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 കണ്ടോ അവിടെ നോക്ക്, ഫ്രണ്ട് വീല് പൊക്കിയിട്ട് ഡ്രൈവ് ചെയ്യാ. ഇത് ബൈക്കല്ല കൈസ്, ട്രാക്ടറാണ്. ട്രാക്ടർ ഫ്രണ്ട് വീല് പൊക്കി ഡ്രൈവ് ചെയ്യാനുള്ള സ്കില്ല് എല്ലാരും കണ്ട് ലൈക്ക് അടിച്ചോളി. ട്രാക്ടറിന്റെ ഫ്രണ്ട് വീല് പൊങ്ങിയിട്ടാണ് അവിടെ പോണത്. നമുക്ക് അങ്ങോട്ട് പോവാം. എടോ ഇവിടെ വല്ലാത്ത ടാസ്ക് ആണല്ലോ. പിന്നെ സംഭവിച്ചത് എന്താ, വണ്ടി അതിലേറെ പൂന്തി. അവിടെ ചേറ് അതിൻ്റെ ഇരട്ടി ടയറിൻ്റെ ഉള്ളിലേക്ക് വീണ്ടും കയറി. അപ്പോൾ വീണ്ടും ഇവര് കൈക്കോട്ടൊക്കെ വെച്ച് വീണ്ടും ചേറെടുത്ത് കളയുക, വീണ്ടും ചേറ് കയറുക, ചേറെടുത്ത് കളയുക, ചേറ് കയറുക. അങ്ങനെയായിരുന്നു. എല്ലാവരും പരമാവധി അവർക്ക് ഉപയോഗിക്കണ പോലെ വണ്ടിയൊക്കെ കരയറ്റാൻ നോക്കട്ടെ. എനിക്ക് സഹായിക്കണം എന്നുണ്ട്, ബട്ട് ഈ കണ്ടന്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ വീഡിയോ എടുക്കുന്ന കേട്ടോ. കാരണം ഇതൊരു പൂളക്കണ്ടായിരുന്നു. ഫസ്റ്റ് പൂട്ടിയിട്ടിട്ട് ഇത് വറ്റി ഒരു മാസത്തിൻ്റെ അടുത്ത് ഇത് വറ്റി വരണ്ട് കിടന്നിരുന്നു. അപ്പോൾ അടുത്ത ദിവസമാണ് ഇതിൽ വെള്ളമാക്കിയത് കേട്ടോ. അതാണ്, വെറുതെ നിൽക്കുമ്പോൾ കുഴപ്പമില്ല, വറ്റി വരണ്ട് കിടക്കുക. നമ്മളൊന്ന് അനങ്ങുമ്പോൾ ഇതുണ്ടോ പൂന്തി അങ്ങനെ പോവാണ്. ഇപ്പം നോക്കാം, ട്രാക്ടറിനൊന്നും കൂടി സ്റ്റാർട്ടാക്കി നോക്കാം കേട്ടോ. വേണ്ട, നമ്മൾ വെറുതെ നടക്കുമ്പോൾ കാല് കാണും. അപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്കൊന്ന് ബാക്ക് ഇറങ്ങിക്കാം. നമ്മളവിടെ കേട്ടിട്ടുണ്ട്. അതാണ് സംഭവം. ഒരു ഇതെടുത്ത് തിരിഞ്ഞപ്പോഴേക്കും വീണ്ടും നിറഞ്ഞു. വീണ്ടും മണ്ണ് നീക്കിയാൽ മണ്ണിന്റെ അടുത്ത് വീണ്ടും കയറി. ഇപ്പൊ വെള്ളം കണ്ടേ ഈ സൈഡിൽ ഇപ്പൊ വെള്ളത്തിലാണ്. ഈ സൈഡ് ഫ്രീ ആയി. ഇവിടെ മണ്ണ് അങ്ങനെ കൊടുക്കണില്ല.
അണ്ടിപ്പോ ഇവിടെ ലോഡാകുമ്പോ വണ്ടി ഇങ്ങോട്ട് വരിക. അപ്പൊ ഫ്രണ്ട്സ് നമ്മളെ ട്രാക്ടറിന്റെ ഡ്രൈവറൊന്നും മാറിയിട്ടുണ്ട് കേട്ടോ. ഡ്രൈവറല്ല, മൂപ്പര് ഈ വണ്ടിയൊക്കെ എടുക്കാറില്ല അങ്ങനെ പോകുമ്പോ. പോകുന്നില്ലടാ, ഇത് മണ്ണാൻ പോകുന്നില്ല. നടക്കൂല. ഇതാണ് വണ്ടി കൊണ്ടുള്ള ഏറ്റവും മുക്കിയോണ്ടൊന്നൊരു കാര്യമില്ല. വീണ്ടും മണ്ണായി. അപ്പൊ ഇവർ അടുത്ത പരിപാടി നേരെ നല്ല മരത്തിന്റെ മുട്ടി കൊടുന്നിട്ട് വീലിന്റെ ഉള്ളിൽ കയറ്റി ആ മരം വെച്ചിട്ട് കയറാൻ പറ്റുമോ എന്നാണ് പിന്നെ നോക്കണത് കേട്ടോ. ചേറ് പൂന്തി കഴിഞ്ഞാൽ അതൊക്കെയാണ് വണ്ടി ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ വേറെ വണ്ടി കൊടുന്ന് കെട്ടി വലിക്കണം. അങ്ങനെ കൊണ്ടിടങ്ങ് വണ്ടിയൊക്കെ ഉണ്ട് പാടത്ത്, പക്ഷെ ഞാറ് നട്ട് കിടക്കുകയാണ് കണ്ടങ്ങളിലൊക്കെ. അത് നല്ല ശ്രമകരമായിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ അവര് മാക്സിമം മരം വെച്ചിട്ട് കയറ്റി കൊണ്ടുവന്ന് നോക്കട്ടെ. അവര് 2-3 വലിയ മരത്തിന്റെ മുട്ടിയൊക്കെ എടുത്തു കൊടുന്ന് വെച്ച് കയറ്റാൻ നോക്കുകയാണ്. അതിന്റെ തല നേരത്തെ കൊടുന്നത് മരം വെച്ചപ്പോ വണ്ടി കയറിയെന്ന് എല്ലാരും വിചാരിച്ചില്ലേ? വെയിറ്റ്, ഇനി കാണൂ. അപ്പോൾ നമ്മുടെ മരം നേരെ വീണ്ടും ചേറിൻ്റെ അടിയിൽ പൂന്തിട്ട്. അപ്പോൾ ഇനിയും വണ്ടി കയറ്റണമെങ്കിൽ ആ മരം വീണ്ടും എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളവിടെ എല്ലാവരും കഠിനാധ്വാനം ചെയ്യട്ടോ. ആ മരം ചേറിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. കൈക്കോട്ടുകൊണ്ട് ആ മാക്സിമം ചേറ് മാന്തി അവർ പൊക്കിയെടുക്കാനാണ് നോക്കണേ. പോന്നു ചാക്കല് കായിക്കോട്ടെ.
അപ്പൊ വീണ്ടും ഇരട്ടി പണി കേട്ടോ. വീലിന്റെ ഉള്ളിൽ കയറിയ ചേറ് മൊത്തം അവര് വീണ്ടും മാറ്റിയും കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടേ ഇനി എടുക്കാൻ പറ്റുള്ളൂ. അവരവിടെ മുട്ടി നേരെ കേജ് വീലിന്റെ ഉള്ളിലേക്ക് വെക്കാട്ടോ. അപ്പൊ ഇവര് മുട്ടി നേരെ വീലിന്റെ അടിയിൽ വെച്ചിട്ട് അതിന്റെ മേലേക്ക് എടുക്കാനാട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ 1.5 മണിക്കൂറിൻ്റെ കഷ്ടപ്പാടിനൊടുവിൽ വണ്ടി അങ്ങനെ കയറ്റി. അങ്ങനെ ഇനി അത് പതുക്കെ ഓടിച്ച് അടിയത്തെ കണ്ടത്തേക്ക് ഇറക്കിയിടാൻ പോവാണ്. അപ്പോൾ മൂപ്പര് നൈസ്ലി വണ്ടി കണ്ടം പൂട്ടണില്ല എന്നാട്ടോ പറഞ്ഞത്. അതിൽ ട്രാക്ടറിൻ്റെ ഡ്രൈവർ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ മൂപ്പര് പറയുന്നത് ഈ കണ്ടം പൂട്ടാൻ കഴിയില്ല കേട്ടോ, കാരണം ഇതിൽ അമ്മാരി പൂന്തലാണ്. അപ്പം നേരെ ഈ കണ്ടത്തേക്കാണ് വണ്ടി ഇറക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം ഏകദേശം ഒരു 1.5 മണിക്കൂറിൻ്റെ കഷ്ടപ്പാടിന് ശേഷം വണ്ടി പൂന്തലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉള്ള എല്ലാവരും, മറ്റേ ട്രാക്ടറിൻ്റെ ഡ്രൈവർ, പിന്നെ ഇവിടെ ഉള്ള കർഷകർ എല്ലാവരും കൂടിയും ഒത്തുപിടിച്ചിട്ടാണ് ഇതങ്ങനെ 1.5 മണിക്കൂറിന് ശേഷം വണ്ടി അങ്ങനെ വണ്ടി ഇതാ രക്ഷപ്പെട്ടിരിക്കുന്നു. വണ്ടിയുടെ വീല് ഞെണിങ്ങിയിട്ട് ഒരു തലക്കേക്ക് എത്തിയിരുന്നു കേട്ടോ. കണ്ടോ, അമ്മാതിരി കഷ്ടപ്പെടലാണ്. എന്തോ പറയാം, പലകൊന്നും പറ്റിയിട്ടില്ല. ഇതുണ്ടോ, ചില്ലറ കഷ്ടപ്പാടൊന്നുമല്ല. ഇതുണ്ടോ, വീലിൻ്റെ ഒക്കെ പണി ഒരുങ്ങിയിരുന്നു. ഇതുണ്ടോ, അടിപൊളി.